ഒന്ന് ചേട്ടാ ഒന്ന് അനഞ്ഞു വാ. പിന്നെ ഒരു സന്തോഷവും ഇല്ലാത്ത ഈ വീട്ടിൽ താമസിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇച്ചിരിയെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ വേറെ വീട്ടിൽ താമസിക്കണം. എന്നും പറഞ്ഞ് ഞാൻ എന്റെ അനിയന്റെ അടുക്കൽ ഷെയർ ചോദിക്കാൻ പറ്റത്തില്ല. നീ കല്യാണം കഴിച്ച് പെണ്ണുമ്പിള്ളകത്ത് അകത്ത് കയറിയിരിക്കണല്ലേ, ഇത് കാണണ്ടാ അനിയൻ കുട്ടാ. നീ ഇത് വല്ലതും കാണണ്ടാ. എന്താണ്, എനിക്ക് ഈ സന്തോഷവും സമാധാനവും ഇല്ലാതെ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തൊന്നുമില്ല. ഞാൻ എന്നെ പിരിച്ചുവിടണം. നിങ്ങളെ പിരിച്ചുവിടാൻ നിങ്ങളെ എംപ്ലോയ്മെന്റ് വഴി ജോലിക്കെടുത്തോന്നല്ല, നിങ്ങളുടെ ചേട്ടനാണ്. എനിക്ക് എന്റെ ഷെയർ കിട്ടണം. ഷെയർ തരാനാ? ഇന്നലെ ഷെയർ ഇട്ട് അടിച്ചതിൽ നിന്ന് അഡീഷണൽ ഒരു ബെഗും കഴിച്ച് വാളും വെച്ച് പോയി നിങ്ങൾക്ക് ഷെയർ തരാൻ. എവിടെ ഷെയർ? ഏ ഷെയർ? അല്ല, അങ്ങനെയാണ് ഞാൻ ഈ വഴി പോയേ. എവിടെ പോണം? അങ്ങനെ പോകുകയാണെങ്കിൽ ഒരു മണി അകത്ത് കൗണ്ടർ അടിച്ച് ചീഞ്ഞു പുഴുങ്ങിയൊരു സാരി ഇരിപ്പുണ്ട്. നമ്മുടെ അച്ഛൻ അതിനെ കൂടി വിളിച്ചിട്ട് പോകണം. നീ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാന്ന് പറയാൻ തുടങ്ങി എത്ര വർഷമായി? സംസാരിച്ച് തീർക്കാം. മൂന്ന് എന്റെ കുഞ്ഞ് എന്റെ ഭാര്യ മൂന്ന് മാസം ഗർഭിണിയായപ്പോ ഇവൻ പറഞ്ഞാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം സംസാരിച്ച് തീർക്കാൻ സംസാരിച്ച് തീർക്കാന്ന്. ഇപ്പൊ എന്റെ കൊച്ചിന് 6 വയസ്സായി, 3 മന്ത്രിസഭ വിളിച്ചിട്ട് 2 MLA ദുരന്തങ്ങൾ പോലെ നടന്ന് ഇതുവരെ സംസാരിച്ച് തീർത്തിട്ടില്ല. ഇന്ന് സംസാരിച്ചിരിക്കാം. ലാസ്റ്റ് ചെയ്യാനത് അച്ഛനെ വിളി. വാ അച്ഛനെ വിളിക്കാം. അച്ഛാ പ്ലാഞ്ചി പ്ലാഞ്ചി നടന്ന് ലാഗടിപ്പിക്കാതെ ഒന്ന് കേറി വാച്ചാ, ഇവിടെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കാണ്. സംസാരിച്ച് തീർത്താലും ഞാനെങ്ങും പറഞ്ഞ ഇത് സംസാരിച്ച് തീരുകയല്ലടാ. ഇനി എങ്ങനെ സംസാരിച്ച് തീർക്കുന്ന പറഞ്ഞ എന്റെ കുഞ്ഞിന്റെ കല്യാണത്തിനാ. ഞാൻ 4 ദിവസം കഴിഞ്ഞെങ്കിലും പോക്ക് കിടക്കാ. അവിടുന്ന് നീ ആരെ വിളിക്കാന്ന് പറഞ്ഞില്ലേ? ഒരു കാര്യം ചെയ്യാം, അച്ഛന്റെ മനസ്സെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ മന്ത്രവാദിനെ വിളിച്ചിട്ടുണ്ട്. 16 ഭാഷകൾ പഠിച്ച്, 16 രാജ്യങ്ങൾ സഞ്ചരിച്ച്, 16 ഗോൾഡൻ വിസയുള്ള കൈവേലി മധു ശിഷ്യനും ഉടനെ വരും. നന്നാവത്തൊരു ജന്മം. അറുന്നോര് നല്ല സെറ്റപ്പാണല്ലോ. ഇത് മൊത്തത്തിലൊരു കാർണിവൽ സെറ്റപ്പാണല്ലോ. പ്രശ്നം വെക്കേണ്ട സ്ഥലല്ലേ? അതെ, പറഞ്ഞോളൂ. ഈ വീട്ടില് കുറച്ച് നാളുകളായിട്ട് സന്തോഷം ഇല്ല. ഞങ്ങൾ പുറത്തിരുന്നിട്ടാണ് സന്തോഷം പറയേണ്ടത്. അകത്തേക്ക് വിളിച്ചു കേട്ടില്ലേ? ഇവിടെ മറ്റു മെമ്പർമാർക്ക് എവിടെ? അകത്തുണ്ട്. ആൾക്കാരെ വിളിച്ചോളൂ. ഇതിന് വേറെ എവിടെ പാർട്ടി പ്രതിഷ്ഠിക്കുക. എന്താ പേര്? വത്സല. നക്ഷത്രം? തിരുവോണം. ആശാനെ ആ 3rd ഭാവം അങ്ങോട്ട് ചോദിക്കാ. വാട്സപ്പ് നമ്പർ ഒന്ന് തരാവോ? നമ്പരോ? അതല്ല, 3rd ഭാവം. ഇവിടെ വേറൊരു 3rd ഭാവം ഉണ്ട്, അതിന് ചോദിച്ചോളൂ. എന്താ പേര്? ഗ്രീഷ്മ. മൂന്നാം ഭാവം ചോദിക്കുന്നില്ലേ? ഇല്ല, കഷായ കുടിച്ച് മരിക്കണോ? വേണ്ട. എല്ലാവരും കണ്ണടച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം കേട്ടോ. പറഞ്ഞവര് പ്രാർത്ഥിക്കാം. പ്രശ്നം തുടങ്ങുക. പ്രശ്നം തുടങ്ങണ്ടേ? നിങ്ങളുടെ വളവളു പ്രശ്നം കാണാനല്ല വന്നത്. നാട്ടിൽ മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്ന ആളാ ഞങ്ങൾ. ഞങ്ങൾ വന്ന് കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ മറിക്ക. മീനത്തില് ശുക്രൻ ഉച്ചരാജി സ്ഥാനനായിട്ട് വന്നിരിക്കണു. മീനത്തില് വ്യാഴാധിപന്റെ ഒരു ലഗ്നത്തില് ഒരു ഭാവം പ്രസാദിക്കുന്നുണ്ടല്ലോ. ഉണ്ടാട്ടോ അതവിടെ വെക്ക്. ഞാൻ ഒരു വിധം ഇങ്ങനെ തട്ടിമുട്ടി കൊണ്ടുവരും. ഞങ്ങൾ എടുത്ത് അങ്ങോട്ട് മാറ്റി അസുഖം നന്നല്ലോ കേട്ടോ. പിന്നെ ഈ ഒരു സംഗീത സാന്നിധ്യം ഈ വീട്ട് കാണുന്നുണ്ട്. അതായത് നമ്മുടെ ആശാൻ പറയുന്നത് ഈ വീട്ടില് സംഗീതവുമായി ബന്ധപ്പെട്ട ഒരു സംഗതി ഉണ്ടെന്നാണ്. അതെ, ഗാനഭൂഷണാണോ? ചെമ്പൈ സംഗീതോത്സവത്തിൽ വരെ പങ്കെടുക്കാനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയതാ. രാത്രി റിഹേഴ്സൽ ചെയ്തോണ്ടിരുന്ന വായിക്ക് ആരാണ്ടെ കൊങ്ങാക്കി കയറി ഞെക്കി പിടിച്ച ഇങ്ങനെ ആയത്. എ ആർ റഹ്മാൻ പാസ്റ്റായിരിക്കും കൂടുതലും പാടണ. അതായിരിക്കും. ഒന്നുകൂടി നല്ല പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിക്കാം എല്ലാവരും. ഗൃഹസ്ഥാനത്ത് ഒരു ദോഷം കാണുന്നുണ്ടല്ലോ. വെങ്കലസ്ഥയിലാണ്, വെങ്കലരാശിയിലാ. വാത്സല്യം ടവർ ഉണ്ടോ? വാത്സല്യം ാണ് വെങ്കലത്തിൽ വാലിന്റെ ശല്യം ഉണ്ട്. വെങ്കലത്തിൽ വാലിന്റെ ശല്യം ഉണ്ട്. അതായത് നിങ്ങൾക്ക് വെങ്കല സംബന്ധമായിട്ടുള്ള പല ആഭരണങ്ങളോ പാത്രങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട വാലുള്ള എന്തെങ്കിലും ഒരു കിണ്ടി കിണ്ടിയുടെ സാന്നിധ്യം ഉണ്ട്. കിണ്ടി കാണില്ലല്ലോ. അത് കിണ്ടിയിൽ നോക്കിയാലേ കാണൂ. ഭക്ഷണത്തിലൊന്നും ആവാച്ചല്ലോ. വെളുപ്പിക്കാനുള്ള മറ്റു പാത്രങ്ങൾ കൂടി എടുത്തു കൊടുക്ക. പൊട്ടുപാത്രം, പിച്ചള മന്ത, ഇതൊക്കെ എല്ലാം എടുത്തു കൊടുത്തു. പാത്രം വെളുപ്പിക്കാൻ വന്നതാണോ? എന്താ പോവാലത്? നമ്മള് പാത്രം വെളുപ്പിക്കാൻ വന്നവരാണ്. കുടുംബം വെളുപ്പിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ കേട്ടോ, അത് മനസ്സിലാക്കോ. പ്രാർത്ഥിക്കുന്നെ നല്ല വെളുത്ത് അക്ഷരം തെളിഞ്ഞു വന്നേക്കണ കണ്ടോ. ലിഖിതങ്ങൾ ഉണ്ട് കേട്ടോ കിണ്ടിയില്. ലിഖിതങ്ങൾ ഉണ്ട്. ആദ്യ അക്ഷരം തന്നെ അപ്പൊ വ്യഞ്ജനക്കിണ്ടിയാ. വ്യഞ്ജനാക്ഷരങ്ങളുള്ള കിണ്ടിയാ, വ്യഞ്ജനക്കിണ്ടിയാ. നല്ല വില കിട്ടുമോ വ്യഞ്ജനക്കിണ്ടിക്ക്? ഒന്നും മാറി നിൽക്കോ. ശരിയാ, അടുത്ത അക്ഷരം തെളിഞ്ഞേക്കണോ. നോ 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 നോ. അടുത്ത വായിച്ചേ. സി അപ്പൊ തെളിഞ്ഞിരിക്കുന്ന എന്താണെന്നറിയോ? അനു ഇനീഷ്യലുള്ള ആൾക്കാരുമായിട്ട് പെൺകുട്ടിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട്, അച്ഛന്റെ ആദ്യ ഭാര്യയാണ്. ഒന്നും കൂടി തെളിഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ്? പൂജ കഴിയട്ടെ. തരാം, ആശല്ലേ തരാം. ആശല്ലോ, ഇതിനകത്ത് ലക്ഷ ലക്ഷണം തെളിഞ്ഞേക്കണേ. അയ്യോ അയ്യോ, കഥ അവസാന. ഇപ്പോ ഒരു അക്ഷരം കൂടെ വന്നേക്കണം. ഇവിടെ തരിക. ഇതിപ്പോ വന്നിരിക്കുന്നേ, കാരണവരെ വന്നിരിക്കുന്നേ. അനുസി അനുസി അനുസിത്താര നന്നായിട്ട് പ്രാർത്ഥിക്കൊന്ന്. പണക്കൂട്ടിലൊക്കെ പഴക്കണല്ലോ. കണക്കൂട്ടലൊക്കെ തെറ്റിക്കൊണ്ടാണല്ലോ തിരുമേനി മുന്നോട്ട് പോണത്. എന്താ ചെയ്യാ? ഇല്ല, 86 37 136. അതായത് ഒരു ശ്രദ്ധിച്ച ഏറ്റവും ഒത്തിരി ദോഷമുണ്ട് നിങ്ങളുടെ ഫാമിലിക്ക്. അതെ. അതായത് ഒരു ആംഗലേയ നാമ സാന്നിധ്യത്തിലുള്ള ഒരു സ്ത്രീ. ആംഗലേയ നാമ സാന്നിധ്യം വത്സല എന്നാണോ? ആംഗലേയ വത്സല അല്ല, ഡയാന രാജകുമാരി. ഗണിത പരക്ഷ ഉണ്ട് ആൾക്ക്. ഗണിത പരക്ഷ. ഡയാന രാജകുമാരി. ഡയാന രാജകുമാരി ബ്രിട്ടനിലെ രാജകുമാരിയാണോ? അത് ബ്രിട്ടനിലെ രാജകുമാരി. ഇത് സെറ്റിൽ ഇരുന്നിട്ട് ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് തിന്നുന്ന ഡയാന രാജകുമാരി. നിങ്ങൾ എന്ത് കുന്തൊക്കെ പറഞ്ഞ? അതൊന്നും അല്ല അച്ഛൻ ഉദ്ദേശം, അതൊന്നും അല്ല. പിന്നെ നമ്മുടെ മുമ്പ് വാടക വീട്ടിൽ താമസിച്ചിരുന്നില്ലേ, ഈ ഫണ്ട്സ് അപ്പോണ ടൈമിൽ ആങ്കറിംഗ് നടത്തിയിരുന്ന ഡയാന. ഡയാന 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 കണ്ടോ? നയൻതാരേനെ വരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വിഘ്നേഷ് പോലും ഒരു വിഘ്നായിട്ട് വന്നിട്ടില്ല. പിന്നെ ഈ ഡയാന വിളിക്കാ. ഡയാന കിണ്ടിന്നാ പറഞ്ഞേ? ഡയാന കിണ്ടിയോ? കിണ്ടിന്നാണോ പറഞ്ഞത് അറിയാൻ വേണ്ടി ചോദിക്കാം. എന്നിട്ട് നയൻതാരെ ഞങ്ങൾ വിളിക്കാം. ഡയാന വിളിക്കാം. നേരം വിളിച്ചാ പോരാ, നന്നായിട്ട് പ്രാർത്ഥി നിൽക്കാം. മ്യൂസിക് ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
നല്ല കമ്മല്. എന്താ ഭാവം പറയ? ഈ കിണ്ടി അനുസുതാര വരെ ഇരിക്കുന്നു. ഒരു പാവം മനുഷ്യനെ മിണ്ടാതാക്കിയ കഴുത്ത് പിടിച്ച് ഞെക്കിയ ഒരു രാത്രിയിൽ ഈ കിണ്ടി വെച്ചെറിഞ്ഞേക്കണത് ബാധ അത് നിങ്ങളാണ്. തിരുമേനി ഒരുമാതിരി അനാവശ്യം പറയരുത്. ഇത് എനിക്ക് അനുസിതാര തന്ന കിണ്ടി തന്നെയാണ്. അവൾ എന്റെ ഫ്രണ്ടാണ്, എനിക്ക് ഗിഫ്റ്റ് തന്നെയാണ്. നിങ്ങൾക്കറിയോ ഞാൻ ഈ വീട്ടില് പണ്ട് താമസിച്ചിട്ടുണ്ട്. താമസിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും രാത്രി ഫ്രോഡ് തന്നിട്ടുണ്ടോ, ഈ ഫ്രോഡ് കിളവൻ ശാസ്ത്രീയ സംഗീതം എന്ന് പറഞ്ഞ് അയാളുടെ കാളരാഗത്തിന് വറ്റ് കീച്ചു വരുന്നത്. അവസാനം സഹി കിട്ടിട്ട് എന്റെ കയ്യിൽ അപ്പൊ അതേ കൈ കിട്ടിയ കിണ്ടിയായിരുന്നു. ഞാൻ ഒന്നും ആലോചിച്ചില്ല, ചങ്ങ് കീച്ചി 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 അന്ന് തള്ളിതേ കണ്ണ്. ഇനി സന്തോഷം ഉണ്ടാവോ ഞങ്ങളുടെ വീട്ടില്? സന്തോഷം എന്ന് പറയുന്ന സമയത്ത് ആ പ്രശ്ന ചാർത്തങ്ങോട് വായിക്കുക. കിണ്ടി ശാപം എന്നുള്ളതല്ല നിങ്ങളുടെ പ്രശ്നം. അതെ, സന്തോഷം ഉണ്ടായിട്ടില്ല. നന്നായിട്ട് ഒന്ന് പ്രാർത്ഥിക്ക, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്ക, മനസ്സൊരുക്കി പ്രാർത്ഥിക്ക. ഞാനിവിടെ ലീഡ് ചെയ്തോട്ടെ? ഓ ചെയ്യ, കിണ്ടി എടുത്തോടെ. ഞാൻ കിണ്ടി അവിടെ വെക്കുക. പോലെ ഒരു വലിയ പ്രാർത്ഥനയുണ്ട് ലോകത്തിന് വേണ്ടിയിട്ടുള്ളതാ. പ്രാർത്ഥിക്ക, പ്രാർത്ഥിക്ക, പ്രാർത്ഥിക്ക. ലോകത്തിലെ എല്ലാവർക്കും സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും അതിലും പങ്കേരുക. സന്തോഷം ഉണ്ടാകട്ടെ എല്ലായിടത്തിലും. സന്തോഷം, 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 സന്തോഷം. ഇതിപ്പോ നിങ്ങളുടെ കുടുംബത്തിൽ മാത്രല്ല, കേരള താമസ്യേ സംസ്ഥാനസ്യേ സന്തോഷാതിവൃതി. ഗോപാല, അതായത് ഗോപാല പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ സംസ്ഥാനത്ത് മാത്രല്ല ലോകത്തെമ്പാടുള്ള മനുഷ്യന്മാർക്ക് എല്ലാവർക്കും നല്ല സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അതെ, ആ സന്തോഷം വരുന്നത് രാശി പലകാൽ തിരഞ്ഞെടുക്കുക. സന്തോഷം വരുന്നത് നമ്മുടെ കേരളത്തിൽ എല്ലാവരും എല്ലാ കുടുംബങ്ങളിലും സന്തോഷം ഉണ്ടാവും എന്ന് പറയും. എല്ലാവർക്കും കേരളത്തിൽ എല്ലാവർക്കും സന്തോഷം വരും കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഒക്കെ മുന്നിലേക്ക് സന്തോഷം വരാൻ വേണ്ടി പോവാണ്. എല്ലാവരും ആ സന്തോഷം സിനിമ കാണുക, ആസ്വദിക്കുക, സന്തോഷത്തിന്റെ ഭാഗമാവുക. ഇനിയിപ്പോ കാരണവർക്ക് എന്തിനു പറഞ്ഞോ, നമുക്ക് എല്ലാവർക്കും പോയി സന്തോഷം സിനിമ. Thank you.